റോസിനെ പറ്റിയിട്ടുള്ള ഒരുപാട് ആളുകളുടെ സംശയമാണ് എങ്ങനെയാണ് ഒരു ചട്ടിയിലുള്ള റോസ് അതേപോലെ അല്ല ഒരു കവറിലുള്ള റോസ് എങ്ങനെയാണ് റീപ്ലാന്റ് ചെയ്യുന്നത്. അതായത് നമ്മളെ നഴ്സറികളിൽ നിന്നും മേടിച്ചുകൊണ്ട് വരുന്ന റോസിനെ എങ്ങനെയാണ് ഒരു ചട്ടിയിലോട്ട് റീപ്ലാന്റ് ചെയ്യുന്നതെന്നുള്ളത് അന്നേരം വീഡിയോ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. അതേപോലെ തന്നെ നമുക്ക് ചെയ്യേണ്ടത് എല്ലുപൊടി വിണ്ണക്ക് ചാണകപ്പൊടി ചകിരിച്ചോറ് കടലപ്പിണ്ണാക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത ജൈവ വിളക്കൂട്ട് മിക്സ് ചെയ്ത ചരല് മണ്ണുൾപ്പെടെയുള്ള ചുമന്ന മണ്ണിലാണ് പ്ലാന്റ് വെക്കുന്നത്. അന്നേരം നമ്മൾ അതേപോലുള്ള മണ്ണ് എടുത്തതിന് ശേഷം അതിനകത്ത് ഈ ചെടിച്ചട്ടി എടുത്ത് ചെടിച്ചട്ടിയിൽ എടുത്തതിന് ശേഷം ഒരു ചെറിയ കല്ല് വെള്ളം നന്നായിട്ട് ഒഴുകിപ്പോവാൻ അല്ലെങ്കിൽ വാർന്നു പോകാനായിട്ട് അതിനകത്ത് ചെടിച്ചട്ടിയിലുള്ള ഹോള് കണക്കാക്കി വെച്ചതിന് ശേഷമായിട്ട് വേണം സ്വല്പം മണ്ണിട്ട് പ്ലാന്റ് വെക്കാനായിട്ട് അല്ലേ. അന്നേരം ഇത് എങ്ങനെയാണ് നമ്മളെ നഴ്സറികളിൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. അന്നേരം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഇതിൻ്റെ ഒരു വേറൊരു പ്രധാനപ്പെട്ട ഒരു സംശയം എന്ന് പറയുന്നത് നമ്മൾ ഈ കവർ റോസ് മേടിച്ചുകൊണ്ട് വരുന്നത് അത് 8x10 കവർ 10x10 കവർ മേടിച്ചുകൊണ്ട് വന്ന് നിറയ്ക്കുമ്പോൾ നമ്മൾ പഴയ രീതിയിൽ തന്നെ കുറച്ച് മണ്ണിടുക. കുറച്ച് മണ്ണിട്ട് കഴിഞ്ഞതിന് ശേഷം റോസിനെ ഞങ്ങൾ അളക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കൈയുടെ ഇടയിൽ കൂടെ കവറിനെ പിടിച്ചു കണ്ട സുഖമായിട്ട് ഇറങ്ങി നിന്നു. വീണ്ടും പഴയ മെത്തേഡ് തന്നെ ചെറുതായിട്ടൊന്ന് ഉടയ്ക്കുക, പ്ലാന്റ് വെച്ചു. പ്ലാന്റ് വെച്ച് കഴിഞ്ഞ് ചെറുതായിട്ട് ഇത് ആ മണ്ണ് തന്നെ പൊടിച്ചിട്ടു. നമ്മളെ വളം കൂട്ടിയ മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി എല്ലാം കൂടെ ചേർന്നിട്ടുള്ള മണ്ണ് ഇട്ടു, ലെവൽ ചെയ്തു, ചെറുതായിട്ട് ടൈറ്റ് ചെയ്യുക. പിന്നെ എല്ലാ സിസ്റ്റവും അതേപോലെ തന്നെ ഫോളോ ചെയ്യുക. ഇത്രയേ ഉള്ളൂ പരിപാടി. പിന്നെ പൂതീരുമ്പോൾ രണ്ടര താഴെ വെച്ച് മണ്ണ് കെട്ട് ചെയ്യുക. ഒരു മുട്ടിയിൽ നിന്ന് വന്ന ഇതാണ് ഇത്രയും പൂക്കൾ. അത് കഴിയുമ്പോൾ വെച്ച് താത്തയെ കട്ട് ചെയ്യാവും. അത് കഴിഞ്ഞിട്ട് വരുന്ന മുട്ട ഒടിച്ച് കളയുക. ഈ മുട്ട ഒടിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ മുട്ട ഒടിച്ച് കളയുമ്പോൾ അതിൻ്റെ പത്തിരട്ടി പൂവായിട്ട് കയറി വരും. പിന്നെ വളം DAP NPK ചാണകവെള്ളം കപ്പലടി പിണ്ണാക്കിൻ്റെ വെള്ളം ഇതെല്ലാം ഇടയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നാൽ മാത്രമേ റോസ് തെളിയത്തുള്ളൂ. ഫംഗിസൈഡിന് ഇൻഡോഫില്ലോ റെയ്വേയോ റോഗറോ, റോഗറിന് വേറെ ഇപ്പോൾ ടാഫ് കർവ് എന്ന് പേര് വരുന്നുണ്ട്, അത് കറക്റ്റായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. നല്ല വെയിലത്ത് നോക്കുക. മഴക്കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പൂവിന് വിടരുത്. പൂവിന് എപ്പോഴായാലും മഴക്കാലത്ത് നിൽക്കത്തില്ല. റോസാണ്, റോസിനെ ഒരു കൊച്ചിനെ നോക്കുന്ന കണക്ക് തന്നെ നോക്കിക്കൊണ്ട് വന്നാൽ മാത്രമേ അത് വിജയിക്കത്തുള്ളൂ. അത് ചെറിയ റോസായാലും വലിയ റോസായാലും ചട്ട് റോസായാലും. നമ്മൾ പുതിയതായിട്ടൊരു ചട്ട് റോസ് നിറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് പറഞ്ഞാൽ കല്ല്. അത് കാര്യം എന്ന് പറഞ്ഞാൽ ഈ കല്ല് വെക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വളമെല്ലാം ഇട്ട മണ്ണ് വെച്ചിട്ട് കഴിയുമ്പോൾ വെള്ളം തോരായി കഴിയുമ്പോൾ അതിൽ കൂടെ ഒഴുകി പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് കല്ല് വെക്കുന്നത്. അത് ഏതായാലും മതി. അത് കഴിഞ്ഞിട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ കുറച്ച് മണ്ണേ ഇടാവും. ആൾക്കാർ ഒരുപാട് മണ്ണ് വാരിയിട്ട് അതിനെ നല്ല ഹൈറ്റിലാക്കി കളയും. അതിന് ശേഷം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ചട്ട് റോസ് ഇളക്കുക. ഇളക്കിയിട്ട് വെക്കുന്നതിന് മുമ്പ് ഇത് ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ടേ വെക്കാവൂ. എന്തെന്ന് വെച്ചാൽ ഇത് ചെളി മണ്ണിനകത്താണ് നമ്മൾ ബഡ് ചെയ്ത് എടുത്തുകൊണ്ട് വരുന്നത്. അത് കഴിഞ്ഞ് ചെയ്യുന്ന പറഞ്ഞാൽ കുറച്ച് ഭാഗത്ത് മണ്ണിടുക, ഓവർ മണ്ണിടുകയും ചെയ്യുക. ഇതായിട്ട് പ്രസ് ചെയ്യുക, അതിന് ടൈറ്റ് ആവാൻ വേണ്ടിയാണ്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഇത് കഴിഞ്ഞിട്ട് വരുന്നൊരു ഭാഗം എന്ന് പറഞ്ഞാൽ ഇത് പൂ തീർന്ന് കഴിയുമ്പോൾ രണ്ടല താഴെ വെച്ച് മണ്ട കട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ കൊച്ച് കൗട്ടകൾ വരും. ഇത് കണ്ടല്ലോ കൗട്ട, അതിനകത്ത് ചെറിയ മുട്ട ആയിരിക്കും വരുന്നത്. അത് കൈ കൊണ്ട് ഒടിച്ച് കളഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് കൊണ്ടുപോകുന്ന റോസ് റെഡിയായിട്ട് വരത്തുള്ളൂ. ഈ മണ്ട ഒടിക്കാൻ പറയുമ്പോൾ ഒരു മുട്ട ഒടിച്ചാലേ നാല് മുട്ടായിട്ട് വരത്തുള്ളൂ. പുതിയൊരു പ്ലാന്റ് വരുമ്പോൾ ചിലപ്പം മഞ്ഞിക്കാം. അതിൽ FM salt ഒന്നും ഒരുപാട് വാരിയിടേണ്ട കാര്യമൊന്നുമില്ല. ചെറുതായിട്ട് നുള്ളി കളഞ്ഞാൽ മാത്രം മതി. ഇപ്പം നമ്മൾ ഒരു റോസ് സെറ്റായി കഴിഞ്ഞു. നോക്കുക ആ റോസ് വെച്ചേക്കുന്ന രീതിയും കാര്യങ്ങളും എല്ലാം നോക്കി അതിൽ മുക്കാൽ ഭാഗം മണ്ണിടത്തോട് ആൾക്കാർ ഇതിൻ്റെ മേലെയും മുട്ടത്തോട് ഉള്ളി തെളി ഇതൊന്നും ഇടേണ്ട ആവശ്യങ്ങൾ ഇല്ല. കണ്ടല്ലോ ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്ലാന്റിന് അതായത് കവറിലുള്ള അല്ലെങ്കിൽ കൊച്ചു ചട്ടിയിലുള്ള ഒരു റോസിനെ ഒരു വലിയ ചട്ടിയിലോട്ട് മാറ്റുന്ന രീതി ഇതാണ്. കണ്ടില്ലേ അതിനകത്തൊരു കല്ല് വെക്കണം, അതിനുശേഷം മണലും മണ്ണ് ചേർന്ന വളം മിക്സ് ചെയ്ത മണ്ണ് ഇടാൻ പാടുള്ളൂ. കണ്ടല്ലോ ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പ്ലാന്റിന്, അത് മാത്രമല്ല നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഇതേപോലുള്ള നിറയെ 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 വീഡിയോസ് ചെടി സംബന്ധമായിട്ടുള്ളതും പൂക്കൾ സംബന്ധമായിട്ടുള്ളതും റോസ് സംബന്ധമായിട്ടുള്ളതും മറ്റുള്ള പഴച്ചെടികൾ സംബന്ധമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനാൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ നേരത്തെയുള്ള വീഡിയോസും കൂടെ ഒന്ന് കയറി കണ്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അറിവ് അതിനകത്ത് നിന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെ ഏറ്റവും വലിയ കാര്യം. അന്നേരം ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അന്നേരം റോസിനെ പറ്റിയിട്ടുള്ള ഒരു സബ്സ്ക്രൈബറിൻ്റെ ഒരു സംശയമായിരുന്നു ഈ റോസ് ചട്ടിയിൽ നിന്ന് മാറ്റി വെക്കുന്നത് എങ്ങനെയാണ്. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യമാണ്. എന്നാലും
നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവർക്കും കൂടെ മനസ്സിലാവത്തക്ക രീതിയിലാണ് ഞങ്ങൾ പ്ലാന്റ് വെക്കുന്ന രീതികളെല്ലാം കാണിച്ചു തന്നെയെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളെല്ലാം നമ്മൾക്ക് കമൻറ്റ് രൂപേണ അറിയിക്കുക. അന്നേരം നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് ഇടുക. അതേപോലെ തന്നെ മാക്സിമം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അറിയാൻ പറ്റുന്ന നിങ്ങളെ ലൈക്കിലൂടെയാണ്. അന്നേരം മാക്സിമം ലൈക്ക് ചെയ്യും. അന്നേരം ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. താങ്ക് യു.